friends, welcome back to my channel Shibi's Techലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോക്ലേറ്റ് കുക്കി സിറപ്പ്. നേരെ പണിയിലേക്ക് കിടക്കാം. പിന്നെ ഇതിന് വേണ്ടിയത് നമ്മൾ ഒരു ഗ്ലാസ് പാല്, പിന്നെ ഷുഗർ സിറപ്പാണത്, പിന്നെ നമ്മളെ ചോക്ലേറ്റ് മെൽറ്റാക്കിയതാണ്, ഇത് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വേണ്ടിയത് ഈ പാല് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കും. നമ്മൾ പകുതിയോളമാണ് ഒഴിക്കേണ്ടത്. ഇത്ര നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണ്ടിയത് നമ്മളെ ചോക്ലേറ്റ് കുറച്ച് ഇതിൽ കൊടുക്കാം. ചോക്ലേറ്റ് അതിലാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളെ കസ്കസ്, ഇത് നമുക്ക് വെള്ളം കളഞ്ഞിട്ട് വരാം. നമ്മൾ ഓൺലൈനിൽ വാങ്ങിയതാണ് ചോക്ലേറ്റ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നമ്മൾ കസ്കസ് ഒരു സ്പൂൺ ഇതിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടി ചോക്ലേറ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഐസ് ക്യൂബ് പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇടുക, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് കൂടുതൽ നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമ്മളെ ഗ്ലാസ് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇതാക്കിയിട്ട് നമുക്ക് കാണാം. നമ്മളിത് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മളിത് ചിന്തിച്ചിട്ടുണ്ട്. തണുപ്പ് കുറച്ച് കുറവാണ്. നമുക്ക് കുറച്ചും കൂടി ഐസ് ക്യൂബ് ഇട്ടെടുക്കാം. ക്യൂബ് നമ്മളത് കട്ടയാണ്, ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മളിത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് നോക്കണം. കിടിലനാട്ടാ. ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിരിക്കും ഡിസ്ലൈക്ക് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാനും, അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ ചോക്ലേറ്റ് വാങ്ങിയ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കാം.